So, hello guys, welcome back to the video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടിക്ടോക്കേഴ്സിനെ പറ്റിയിട്ടാണ്. ടിക്ടോക്കേഴ്സ്. ഇതിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരു ടിക്ടോക്കറിൻ്റെ പേരാണ് നിങ്ങൾ കേട്ട് കാണും, വൈറലാണ്. ഹെൽ ഓഫ് പാട്ട. So, let's begin with the video. ഇതാരാണ് ഇതിനോട് വെച്ചേ? ഇതല്ല ഹെൽ ഓഫ് പാട്ട. No, God, please, no. നിന്റെ അച്ഛന്റെ കൂടെ നടന്ന് ഈ കുടുംബം നശിപ്പിക്കാൻ നോക്കല്ലേ. റിക്വസ്റ്റ്. നിന്റെ അച്ഛന്റെ കൂട്ടുകൂടി എന്റെ കുടുംബമാണ് വെച്ചത്. എന്റെ ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റിയാക്കി വെള്ളം പഠിച്ചു കൊടുത്തിട്ടുണ്ട്. നിനക്കറിയോ, എന്നെ ഇപ്പൊ എന്റെ ഭാര്യ വീട്ടിൽ കേട്ടല്ല, ഞാനിപ്പോ ചന്ദ്രന്റെ ഭാര്യയുടെ കൂടെയാണ്. ഗുഡ് വെരി ഗുഡ്. അടിപൊളി വീഡിയോ. ഈ വീഡിയോ കഴിഞ്ഞിട്ട് ചേച്ചി എന്താ ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. ചേച്ചി തഗ്ഗടിക്കാൻ ശ്രമിച്ചതാണോ അല്ല തഗ്ഗായി മാറിയതാണോ എനിക്കറിയാം. അല്ല, എനിക്ക് മനസ്സിലാവാത്തവരോട് ചോദിക്കുകയാണ്, സ്വന്തം ഭാര്യയുടെ നോക്കി വേറെ ഒരുത്തൻ്റെ ഭാര്യൻ്റെ അപ്പുറം ജീവിക്കുന്നത് തഗ്ഗാണോ, തഗ് ലൈഫ് ആണോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ ഇതിനെ ആരാ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് സ്ക്രീനിലിരുന്നേ? ഇന്ന് ഇറങ്ങി പോകാൻ പറയുന്നോട്. പിന്നെ കുണ്ടി വർഗീയുള്ള സ്ഥല ഇതിനേക്കാളും മറ്റായിരുന്നു ഭേദം. Seriously, what the fuck are you doing? പാട്ട ചേച്ചിനെ പറ്റി സംസാരിക്കാൻ ചെറിയ റിസ്ക്കാണ്. എന്താണെന്ന് വെച്ചാൽ പാട്ട ചേച്ചി ഒന്നും പറഞ്ഞ് രണ്ടാമത്തേക്ക് കുണ്ടി എന്ന് പറഞ്ഞാലും അത് കേൾക്കാൻ എനിക്കൊരു മൂട്ടില്ല, അതുകൊണ്ട് പറയുന്നില്ല. വിട്ടാലങ്ങട് എന്താ പോവാത്ത ഒന്ന് പൊഴിക്കൂടെ ഇറങ്ങിയിട്ട്. ഇനി അടുത്ത നമ്മൾ സംസാരിക്കുമ്പോൾ ടിക്ടോക്കിൽ വലിയ പ്രമുഖനാണെന്നാണ് ഞാൻ കേട്ടത്. ലസ്സി. ക്യാമറ ക്വാളിറ്റിയോ കണ്ടാലും നല്ല മാസ് ക്യാമറ ഒക്കെ വെച്ച് വീഡിയോ എടുത്തത് പോലെയാണ് തോന്നുന്നത്. പക്ഷെ ആശാന്റെ വീഡിയോസ് ഞാൻ നിങ്ങളെപ്പോഴാണ് ഇരുന്നിട്ട് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇതൊരു വീഡിയോ കണ്ടു നോക്കാം. അങ്ങനത്തെ ഒരു വർത്താനോ. അപ്പൊ ഇതിനാണല്ലോ ടോൺ ജഡ്ജ് ബുക്ക് ബൈറ്റ്സ് കവർ എന്ന് പറയല്. എനിക്ക് എന്നാ മനസ്സിലായി. ആശാന്റെ കുറച്ച് വീഡിയോസ് നമ്മൾ കണ്ടു നോക്കാം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ആരാ ഇവനോട് പോണ്ടെന്ന് പറഞ്ഞു? എനിക്ക് അറിയണം. നിങ്ങൾ കമന്റ്സിൽ പോണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ട്, ഒന്ന് കയറി ആചാരണേ, നിങ്ങളൊന്ന് കാണാനാണ്. ഏതാടി എന്റെ ചെറുക്കൻ? എന്തിനാണോ മച്ചാമാരാ ഡീസന്റാ കുറേ കാട്ടിക്കുന്നത്? നിർത്തിക്കൂടെ ഈ പരിപാടി? ഞാൻ ടിക്ടോക്ക് കയറി ഈ പ്രമുഖന്റെ വീഡിയോസ് കണ്ടതിൽ മൊത്തം പകുതി മുക്കാല് വീഡിയോസ് കരച്ചിലാണ്. എന്താണെന്നില്ല, ഇയാൾ ടിക്ടോക്കിലെ സീരിയൽ നടനാണോന്ന് എനിക്ക് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ അതിന് നിന്നോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്നോട് ഇത് ആരാ ചോദിച്ചേ? എനിക്ക് വല്ല പേഴ്സണലായിട്ടൊന്നും അറിയണമെന്നുണ്ട്. എന്തിനാ ഈ പാവത്തെ നിങ്ങളിങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഇവനോട് ഇങ്ങനെ ഒന്ന് പോയി ചോദിക്കല്ലേ. പാവപ്പെട്ടൊരു മനുഷ്യനാണ്, ജീവിച്ച് പോയിക്കോട്ടെ എങ്ങനെയും. എന്ത് വിട്ട് കളിയെ പറ്റിയാണ് സംസാരിക്കുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഞാൻ ചേട്ടനോടൊരു കാര്യം, ചേട്ടൻ ഈ കരച്ചിൽ വിട്ട് കളയണം. ഞാൻ അമ്പിളിയണ്ണന്റെ വീഡിയോ ടിക്ടോക്കിൽ ആദ്യം കണ്ടപ്പം ഇങ്ങനത്തെ ഒരു കരച്ചിൽ വീഡിയോ തന്നെയായിരുന്നു. അതിൽ ചേട്ടൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചേട്ടനൊരു പെണ്ണ് തേച്ച് പോയപ്പം കരച്ചിലൊക്കെ വന്ന് ചേട്ടൻ ടിക്ടോക്കിൽ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഞാൻ വിചാരിച്ചു പാവല്ലേ, ഒരു കമൻറ്റ് ഒരു ലൈക്കൊക്കെ ചെയ്ത് ആശാനോട് പറഞ്ഞ്, ആശാന ഇങ്ങനെ ഒരു പെണ്ണ് പോയാൽ പിന്നെ വേറൊരു പെണ്ണ് വരും, കരയേണ്ട ആവശ്യമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞ് പിന്നും ടിക്ടോക്ക് ടിക്ടോക്ക് തുറന്ന പിന്നെ ആശാന്റെ വീഡിയോസ് മാത്രം കരയ അടുത്തേക്ക് കരയ, എല്ലാത്തിലും മുത്തുമണി. സംഭവം ഇത് ഞാൻ ക്ലിയർ ആക്കി പറഞ്ഞത് ടിക്ടോക്കിന്റെ പ്രശ്നമാണ്. ടിക്ടോക്കിൽ ഇയാൾ വീഡിയോ ഇടുന്നതിന്റെ പ്രശ്നമാണ്. നല്ല വീഡിയോസ് ഇട്ടാൽ ചിലപ്പോൾ ലൈക്ക് കിട്ടില്ല. ഇങ്ങനത്തെ ഓരോ തീട്ട വീഡിയോസിനാണ് ചില സമയത്ത് ലൈക്ക് കിട്ടുക. ടിക്ടോക്കിൽ അങ്ങനെയാണ്. ടിക്ടോക്കിൻ്റെ എന്താണ് അൽഗോരിതം എന്ന് ആർക്കും അറിയില്ല. തീട്ട വീഡിയോസും നല്ല ലൈക്കും, നല്ല വീഡിയോസിന് ഒരു ലൈക്കും കിട്ടാത്ത അവസ്ഥയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആശാൻ ടിക്ടോക്ക് അൽഗോരിതം മനസ്സിലാക്കി അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കും. ബൈ ചാൻസ് എന്തെങ്കിലും തെറ്റുകൊണ്ട് ആരെങ്കിലും സീരിയലൊക്കെ ഡയറക്റ്റോ സീരിയലിൽ വരെ എന്തെങ്കിലും ബന്ധമുള്ള ആരെങ്കിലും ഈ വീഡിയോ അറിയാതെ കാണു പോവുകയാണെങ്കിൽ ഈ അമ്പിളി അണ്ണന് ഒരു ചാൻസ് വാങ്ങിച്ചു കൊടുക്കണം.
ആശാനെക്കാളും നന്നായിട്ട് കരയാം. വേറെ ഒരു സീരിയൽ നടിക്ക് പോലും പറ്റില്ല എന്ന് ഞാൻ ഉറപ്പ് എഴുതി തരാം. ഗ്ലിസറിൻ പോലും വേണ്ട, ചുമ്മാ ഒരു മുത്തുമണിയെന്ന് മാത്രം പറഞ്ഞാൽ വീട്ടിൽ കക്കൂസിൽ വെള്ളം വരുന്നില്ല. ആശ കറിയിൽ ഉപ്പ് കുറവാണ്. ആശ എന്ത് പാട്ടൗട്ട് സീനാണെങ്കിലും തരഞ്ഞു തരുന്നത് ഉറപ്പ് വരുത്തി തരുന്ന ഒരു നടനാണ് ഇങ്ങേർക്ക് ചാൻസ് കൊടുക്കുന്നത് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗ്രിൽ ചേച്ചീനെ പറ്റിയാണ്. ഗ്രിൽ ചേച്ചീൻ്റെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്ത് മോന്ത കണ്ടിരിക്കാൻ വയ്യ, സീരിയസ് ആയിട്ടും പറ്റുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് ബഹിരാകാശത്തിൽ യാത്ര പോകുന്ന ഒരു ചേച്ചി, വാവ്, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ടാണ് ചേച്ചി. എന്തായാലും അത് ഉറപ്പ് ഞാൻ തരാം. Seriously, what the fuck are you doing? ചേച്ചീൻ്റെ ചേച്ചീൻ്റെ വീഡിയോസ് എല്ലാവരും കണ്ടിരിക്കുന്നത് എനിക്ക് ഉറപ്പാണ്. ചേച്ചീൻ്റെ റോസ്റ്റിംഗ് അല്ല ഗ്രില്ലിംഗ് ആണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് കാണിച്ചു തരേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ ചേച്ചീൻ്റെ വീഡിയോയിൽ പറഞ്ഞ 2-3 ഫാക്ട്സ് ക്ലിയർ ചെയ്തരാം. ചേച്ചി പറഞ്ഞു റോസ്റ്റിംഗ് കേട്ട് മടുത്തെന്ന്. ചേച്ചി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേച്ചി റോസ്റ്റിംഗ് എന്നാ കേട്ടു തുടങ്ങിയത്? റോസ്റ്റിങ്ങിനെ പറ്റി എന്നാ ചേച്ചി അറിഞ്ഞത്? ഈ റോസ്റ്റിംഗ് ഇന്നലെ തുടങ്ങിയത് 2016 ഒരു ചാനൽ ഗ്രോത്ത് ഉണ്ടായിരുന്നു. ക്യാരി മിനാട്ടി പറഞ്ഞ ഒരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനലാണ് റോസ്റ്റിംഗ് തുടങ്ങിയത് ആദ്യമായിട്ട്. ഒരു 4 കൊല്ലമായിട്ട് ഞാൻ ഈ റോസ്റ്റിംഗ് ഒക്കെ കണ്ടിരിക്കുകയാണ്. ഈ ക്യാരി മിനാട്ടി എന്ന് പറഞ്ഞ ചാനൽ ഇപ്പോൾ ഇന്ത്യത്തെ 1 ഓഫ് ദ നമ്പർ മോസ്റ്റ് സബ്സ്ക്രൈബ് ചാനലാണ്. ആ ചാനലിലൊക്കെ കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ പറഞ്ഞത് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ ചേച്ചീൻ്റെ ക്രാഫ്റ്റ് ക്ലിയർ ആക്കി തരാം. ഈ അർജുൻ്റെ വീഡിയോ കണ്ടിട്ട് റോസ്റ്റിംഗ് മടുത്ത് എന്ന് പറഞ്ഞു വന്നിട്ട് ഒരു കാര്യമില്ല. റോസ്റ്റിംഗ് കേരളത്തിലോ ഇന്ത്യയിൽ ഇന്നലെ തുടങ്ങിയതല്ല, കേരളത്തിൽ 2-3 മാസമായിട്ട് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അർജുനൻ ചെയ്യുന്ന റോസ്റ്റിംഗ് അല്ല. അത് ഞാൻ ചേച്ചിനോട് ഒരു കാര്യം ഒന്നുകൂടി പറഞ്ഞുതരാം. അത് റോസ്റ്റിംഗ് അല്ല, റിയാക്ഷൻ വീഡിയോസ് ആണ്. ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. ചേച്ചിക്ക് ഇത്തിരി തലച്ചോറ് ബുദ്ധി ഉണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് വീഡിയോ എടുത്ത് ചെയ്യുന്ന നേരം കൊണ്ട് കുറച്ചൊന്ന് ഫാക്ട്സ് ക്ലിയർ ആക്കാൻ നോക്കും. ഓക്കെ, ചേച്ചിൻ്റെ ബഹിരാകാശ യാത്ര കഴിഞ്ഞ ഇടയ്ക്ക് ഭൂമിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തിരുന്നു. ചേച്ചി അടിപൊളി ഗ്രില്ലറാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കുറച്ച് ചിക്കൻ അയച്ചിരും, ചേച്ചി ഗ്രില്ല് ചെയ്തിരുന്നു കേട്ടോ. ഓരോരോ പട്ടിത്തീട്ടങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുക എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, എൻ്റെ മാത്രം പോയിന്റ് ഓഫ് വ്യൂ ആണ്. വേറെ ആരും മോട്ടിവേറ്റ് ചെയ്യണം ഒരു കാര്യം എന്നോട് ഞാൻ ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കുന്നതില്ല. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? നിങ്ങളെ പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, കമൻറ്റ് ഡൗൺ ബിലോ. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ പോലും വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ് ഡൗൺ ബിലോ. Guys, this video is for entertainment purpose only. മുത്തുമണി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യേണ്ട പോലെ അല്ല, ഞാനും ഇവനെ പോലെ ഇങ്ങനത്തെ വീഡിയോസ് ഇറക്കാൻ തുടങ്ങും. അതും കണ്ടിരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. അതിനേക്കാളും നല്ല സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് കമൻറ്റ് പ്ലീസ്.